മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ തിരുക്കരം നീട്ടിയെടുത്തണച്ച് ഭയപ്പെടേണ്ട എന്നുരച്ചവനേ. ലൂക്കോസ് 8:50. യേശു അത് കേട്ടപ്പോൾ ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. തൻ്റെ മകൾ മരിച്ചുപോയി എന്ന ദുഃഖസാന്ദ്രമായ വാർത്ത കേട്ട് തകർന്ന ഹൃദയവുമായി നിന്ന യായിറോസ് എന്ന പള്ളി പ്രമാണിയോടുള്ള യേശുവിൻ്റെ വാക്കുകളാണിത്. ജീവന്റെ മേലും മരണത്തിൻ്റെ മേലും അധികാരമുള്ള നമ്മുടെ കർത്താവ് ആ പെൺകുട്ടിയെ ജീവനുള്ളവളായി മടക്കി നൽകി. എന്നാൽ താൻ അവിടെ പറഞ്ഞ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പ്രിയമുള്ളവരെ, ഇന്നും ആത്മീക മരണം സംഭവിച്ചിരിക്കുന്ന മനുഷ്യന് നിത്യജീവൻ ലഭിക്കാൻ ചെയ്യേണ്ട ഏക കാര്യം വിശ്വാസം മാത്രമാണ്. ക്രിസ്തുവേശുവിന്റെ കാൽവരി ബലിയിൽ ഹൃദയപൂർവ്വം വിശ്വസിച്ചാൽ പാപക്ഷമയും ആത്മരക്ഷയും ദൈവിക സമാധാനവും ലഭ്യമാണ്, തീർത്തും സൗജന്യമായി. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയങ്ങൾക്ക് അവിടുന്ന് ആശ്വാസം നൽകണമേ. ചിലരിൽ നിത്യജീവൻ ഉരുവാക്കപ്പെടുവാൻ ഈ വാക്കുകൾ മുഖാന്തരമാക്കണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.